തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. ആക്രമണങ്ങൾ പെരുകിയിട്ടും ഇതുവരെയും യാതൊരു നടപടിയും കൈക്കൊള്ളാതെയിരിക്കുകയാണ് അധികാരികൾ. പരാതികൾ നൽകിയിട്ടും പ്രതികരണങ്ങളില്ല. ഈയിടെ തിരുവനന്തപുരം വർക്കല പാപനാശത്ത് തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് നഗരസഭാ അധികാരികൾക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി. ഇക്കഴിഞ്ഞ ദിവസം പാപനാശത്ത് വിദേശികളടക്കം 3 പേർക്ക് തെരുവുനായയുടെ കടിയുമേറ്റിരുന്നു. പുന്നമൂട് സ്വദേശികളായ തൊഴിലാളികൾക്കാണ് കടിയേറ്റത്. തൊഴിലാളികൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. പേ ബാധിച്ച ഒരു തെരുവുനായയായിരുന്നു ആക്രമിച്ചത്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പാപനാശം ബീച്ചിൽ ഒരു വിദേശി അടക്കം മൂന്ന് സ്വദേശികളെ തെരുവുനായ ആക്രമിക്കുകയുണ്ടായിരുന്നു. ഈ തെരുവുനായ പേവിഷബാധ ബാധിച്ച തെരുവുനായാണ്. അപ്പോൾ ഇതിൻ്റെ ആക്രമണത്തിൽ അവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും അവരെല്ലാം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ഇതൊരു വലിയ തെരുവുനായ ശല്യം വളരെ ഒരു ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ് പാപനാശം ബീച്ചിന്. വെളുപ്പാങ്കാലത്ത് 4 മണി മുതൽ ബലിതർപ്പണത്തിനായി ആൾക്കാർ അവിടെ വരുന്നതാണ്. അതുപോലെ തന്നെയാണ് കൂടുതലും വരുന്ന വയസ്സായ ആൾക്കാരാണ്, വൃദ്ധജനങ്ങളാണ് അവിടെ കൂടുതലും ബലിതർപ്പണത്തിന് വരുന്നത്. അപ്പോൾ അവർ ഒറ്റയ്ക്കാണ് ഈ ബീച്ചിലേക്ക് നടന്നു വരുന്നത്. അതുപോലെ തന്നെ പകൽ സമയങ്ങളിലും വൈകുന്നേരങ്ങളിലും ധാരാളം വിനോദസഞ്ചാരികൾ സ്വദേശികളായും വിദേശികളായും ഇവിടെ എത്തുന്നുണ്ട്. അതിൽ തന്നെ കുട്ടികളുമായി വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് വൈകുന്നേരങ്ങളിൽ. അപ്പോൾ ഈ തെരുവുനായ ശല്യം ഇതേക്ക് രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ, അത് കണക്കിൻ്റെ പേവിഷബാധ കടന്നു കയറിയിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഈ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ നിന്നും നമ്മുടെ സംസ്ഥാന സർക്കാരിൽ നിന്നും ശക്തമായുള്ള നടപടികൾ സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വരും കാലഘട്ടത്തിൽ വലിയ വിപത്തിലേക്ക്. നിരവധി വിദേശികളും സ്വദേശികളുമാണ് ഇവിടെ എത്താറുള്ളത്. പുലർച്ചെ 4 മണി മുതൽ ബലിതർപ്പണത്തിനായി നിരവധി ഭക്തരും എത്താറുണ്ട്. ഇത്രയും ജനസമ്പർക്കമുള്ള സ്ഥലമായിട്ടും നഗരസഭ ഇടപെട്ടിട്ടില്ല. നിരവധി തവണ നഗരസഭയെ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയതുമാണ്. പക്ഷേ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.